ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല അടിപൊളി നാടൻ ചിക്കൻ കറിയാണ്. നമ്മളെ അമ്മമാരൊക്കെ നമ്മളെ വീടുകളിൽ ഉണ്ടാക്കുന്ന നാടൻ ചിക്കൻ കറി. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉള്ളി, ഒരു 2 വലിയ ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചെറിയ ഉള്ളി, ഇതൊക്കെ നന്നായി ചെറുതായി കനം കുറച്ച് അരിയുക. ഇനി അതിലേക്ക് ആവശ്യമായ പച്ചമുളക് ഒരു 4 എണ്ണം, അത് കീറി ഇതിലേക്ക് ചേർക്കുക. ഇനി ഒരു 2-3 തക്കാളി, അത് നല്ല നൈസാക്കിയിട്ട് അത് അരിയുക. ഇനി അതിലേക്ക് ആവശ്യമായ ഇഞ്ചി വെളുത്തുള്ളി നന്നായിട്ട് കല്ലിലിട്ടിട്ടൊന്ന് ചതച്ചെടുക്കുക. ഇനി ഈ ഉള്ളി ഇതും വാട്ടാനായിട്ട് ഇരുമ്പ് ചീഞ്ചട്ടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് നന്നായി ചൂടായതിന് ശേഷം ഓയിലൊഴിച്ച്, പിന്നെ അതിലേക്ക് ഉലുവ, ജീരകം ഇത് രണ്ടും ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കുക. ഉള്ളി ഇട്ടിട്ട് നന്നായിട്ട് വാട്ടുക. ഉള്ളി നന്നായിട്ട് വാട്ടി കിട്ടാനായിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് വാടി കിട്ടും. ഇനി നന്നായി വാട്ടിയ ഈ ഉള്ളി ചട്ടിയുടെ ഒരു സൈഡിലേക്ക് നീക്കി വയ്ക്കുക. എന്നിട്ട് ആ ഓയിലിലേക്ക് 1/2 സ്പൂണ് മഞ്ഞൾപ്പൊടി, നിങ്ങൾക്ക് ആവശ്യമായ മുളക് പൊടി, ഞാൻ 2 സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്, 1 സ്പൂൺ മല്ലിപ്പൊടി, അതിലേക്ക് ഒരു 3 ഏലക്കായയും 2-3 ഗ്രാമ്പും കൂടെ ചതച്ചതും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഉള്ളിനോട് ചേർത്തിട്ട് അത് ബ്രൗൺ നിറം ആകുന്ന വരത്തേക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി നന്നായി വാടിയ ഈ ഉള്ളിയിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി ഇളക്കി അതിലേക്ക് കറിവേപ്പില, ചപ്പ് ഒക്കെ ഇട്ട് കൊടുത്ത തക്കാളി നല്ല വെന്ത് വേവ് പാകാവണ വരെ ഇളക്കുക. അത് വാട്ടിയെടുത്ത് കഴിഞ്ഞാൽ ഇങ്ങനൊരു കളറിലായിരിക്കും കിട്ടുക. ഇനി അത് വേറൊരു പാത്രത്തിലേക്ക്, ഗ്രേവി കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ട് ഞാനത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ചിക്കൻ ഇടുമ്പോൾ അത് ആ ചട്ടി അത്ര തന്നെ വലിപ്പം പോരാ, അതുകൊണ്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി അതിലേക്ക് ചിക്കനും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ആവശ്യമായ കുറച്ച് ചുടുവെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ല ഗ്രേവി കിട്ടുന്ന പാകത്തിൽ ആക്കി അത് മൂടി വെച്ച് വേവിക്കുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ ചിക്കൻ കറി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.